నాకు ఈ గడ్డేం అక్కర్లేదు, ఇది కూడా తీసుకెళ్లి మహారాణి గారికి పెట్టు. నాకు టీ తెచ్చు. టీ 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 టీ. ఓ ചായ. అవును పోయా. ഒരു പണിക്കാരനെ പോലെയല്ല, രാജാവിനെ പോലെ ഉണ്ട്. രാജാവിനെ പോലെ ഉണ്ട്. കാസുలు അടക്കവയ കാസുలు. എന്താ ചില്ലറ ചില്ലറ. എന്റെ മഹാരാണി കാശ് ചോദിക്കണം. എന്ത് വിചാരിച്ചു? കർണുడి మనవరాలు బంగారంలా ఇత్తడిచ్చేస్తుంది. స్వర్ణం చేచి ఇది నోక స్వర్ణం. అది బంగారం కాదయ్యా, ఇత్తడి ఇత్తడి. അതെ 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 മഹാറാണി എന്നെന്നും ദീർഘായുസായിട്ടിരിക്കട്ടെ. തമ്പുരാട്ടി നന്നായിരിക്കണം. സന്തോഷം മഹാറാണി, സന്തോഷം.